അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. വീണ്ടും ഞാൻ സലാലയുടെ അതിമനോഹരമായ കാഴ്ചയുമായി നിങ്ങളുടെ മുന്നിൽ ഞാൻ വന്നിരിക്കുന്നു. താറിട്ട റോഡിൽ നിന്നും ഒരു വാദിയിലേക്ക് അങ്ങോട്ടിറങ്ങിയാൽ ഈ സ്ഥലത്തിൻ്റെ പേര് ഐനിൽ കൂർ എന്നാണ് പറയുന്നത്. നമുക്ക് ചുറ്റും മലകൾ, വലിയ മരങ്ങളും കാട്ടുചെടികളും കൂടെ ഒരുപാട് ആയുർവേദ ചെടികളും കാണുവാൻ സാധിച്ചു. അയമോദകം, ശതാവരി, കാശിത്തുമ്പ, കാട്ടുവൈദ്യന, ഇങ്ങനെ പല വിധത്തിലുള്ള ആയുർവേദ ചെടികളുടെ ഒരു വലിയ ഒരു പ്രദേശം തന്നെ എന്ന് പറയാം. പേരറിയാത്ത പലവിധം മരുന്നുകളും ഇവിടെ കാണുവാൻ സാധിച്ചു. ഇതൊന്നും കാണുവാൻ, ഇതൊക്കെ ഇവിടെ ഉണ്ടെന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഞങ്ങളിവിടെ വന്നത് ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ വന്നതാണ്. പക്ഷെ അത് നടന്ന് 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 ഒരു 3-4 കിലോമീറ്റർ ഈ കാട്ടിലേക്ക് കൂടി ഞങ്ങൾ നടന്നു. കാട്ടുവൈദ്യനെയൊക്കെ വളരെ ചെറുത്, വലുതൊന്നുമല്ല, വളരെ ചെറുത്, എന്നാലും എല്ലാ ചെടികളിലും കായ്കളൊക്കെ ഉണ്ട്. കൂടാതെ കുന്തിരിക്ക മരങ്ങളും കാണുവാൻ സാധിച്ചു. വാദിയുടെ കുറച്ച് ഭാഗം ഫോർ വീലൊക്കെ വരുന്നുണ്ട്. ചെറിയ വാഹനങ്ങളൊക്കെ വീണ്ടും കുറേ ദൂരെയാണ് നിർത്താൻ പറ്റുന്നത്. എന്നാലും ഇവിടുന്ന് ഒരുപാട് നടക്കണം. എന്നാലും എത്ര ദൂരം നടന്നു, അത്രയും ക്ഷീണിതനായല്ലോ, എന്തിനായിരുന്നു ഇത്രയും ദൂരം വന്ന് ഇത് കാണുവാനോ എന്നുള്ള ഒരു തോന്നൽ നമുക്കുണ്ടാവുമല്ലോ അവിടെ നമ്മുടെ ഒരു ലക്ഷ്യസ്ഥാനത്ത് എത്തുമ്പോൾ. എന്നാൽ അവിടെ എത്തിയപ്പോൾ കണ്ട കാഴ്ചകൾ, ഈ പച്ചപ്പൊക്കെ കാണുന്നതിലും അതിമനോഹരമായിരുന്നു. ആ കാഴ്ചകൾ ഏക്കാന്ന് നമ്മൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ അങ്ങ് മലമുകളിൽ നിന്നും കുറച്ച് വെള്ളം ഒഴുകി വരുന്ന ഈ വെള്ളത്തിൻ്റെ കളറ് കാണുമ്പോൾ തന്നെ വല്ലാത്ത ഒരു സങ്കടം. വെള്ള കളറായി, ഈ വെള്ളം കാണുവാനാണോ ഞങ്ങൾ അവിടെ പോകുന്നത് എന്നുള്ള ചിന്തയായിരുന്നു.
ആ മലയിൽ നിന്നും വരുന്ന വെള്ളം ദൂരെ അകലെ നിന്ന് കാണുന്നുണ്ടല്ലോ, ആ കാഴ്ച കാണാനാണോ ഞങ്ങൾ ഇത്രയും ദൂരെ ഈ മായച്ചാറലും ഇതൊക്കെ സഹിച്ച് അവിടെ എത്തുന്നത് എന്നുള്ളൊരു ചിന്തയായിരുന്നു. നടക്കുന്ന വഴികളും ഉരുളൻ കല്ലുകളായിരുന്നു. ഒരു കാലെടുത്ത് വെക്കുമ്പോൾ ഇടത്തോട്ടും മറ്റേ കാലെടുത്ത് വെക്കുമ്പോൾ ഇടത്തോട്ടും എന്ന് പറഞ്ഞ പോലെ, വീണ് വീണില്ല എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ യാത്ര. എന്തായാലും ഇവിടം വരെ എത്തിയ സ്ഥിതിക്ക് അത് കണ്ടിട്ട് തന്നെ പോകാമെന്നുള്ള ചിന്തയായിരുന്നു മനസ്സിൽ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ തിരിച്ച് നമ്മൾ വന്നിടത്തേക്ക് തന്നെ പോകാമെന്നുള്ളൊരു ചിന്തയല്ല ഉണ്ടായിരുന്നത്. അത്രയും അതിമനോഹരമായ ഒരു വെള്ളച്ചാട്ടം, എന്താ അടിപൊളി! ഇങ്ങനെ ഒരു കാഴ്ച ഈ അടുത്ത കാലത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല. എനിക്കെന്നും യാത്ര വലിയ ഇഷ്ടമാണ്. ഇങ്ങനെ കാടുകളും വെള്ളച്ചാട്ടങ്ങളും പുഴകളും തോടുകളും വയലുകളും ഇതൊക്കെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താ രസം, ഇതൊക്കെ കണ്ടു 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 അങ്ങനെ നിന്ന് ഒരുപാട് നേരം. നമ്മുടെ ഈ യാത്രയിൽ ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ ഒഴിവാക്കിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്തത്. ഇതിന് ഞാൻ വേറെ ഒരു മ്യൂസിക്കൊന്നും കൊടുത്തിട്ടില്ല. കാരണം ഇത് ഒരു നാച്ചുറലായിട്ട് എന്താ പറയുക, അത്രയും മനോഹരമായിട്ടും അത്രയും ഇതായിട്ടുള്ളൊരു വീഡിയോ അതിനെ നശിപ്പിക്കേണ്ട എന്നുള്ളത് കൊണ്ട് വേറെ വോയിസൊന്നും ഞാൻ കൊടുത്തിട്ടില്ല. ഉള്ള വോയിസിൽ തന്നെ നിങ്ങളെ മുന്നിൽ ഞാൻ എത്തിച്ചിരുന്ന കിളികളുടെ സൗണ്ടും വെള്ളം ചാടുന്ന സൗണ്ടുകളും ഇതൊക്കെയായി. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനിയും ഞാൻ നിങ്ങളുടെ മുന്നിൽ നല്ല കാഴ്ചകളുമായി മുന്നിൽ വരുന്നതാണ്. അതുവരെ നിങ്ങളോട് എല്ലാവരോടും ഞാൻ നന്ദി അറിയിക്കുന്നു.